ഇന്നത്തെ വീഡിയോയില് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട യു കെയിൽ വന്നതിന് ശേഷം എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും കസിൻസും പഴയ കമ്പനിയിലുള്ള സ്റ്റാഫ് ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, യു കെയിൽ ഭയങ്കര ടാക്സ് ആണല്ലോ, നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഒക്കെ മതിയാവുന്നുണ്ടോ, ഈ കിട്ടുന്ന പൈസ മുഴുവൻ അവിടെ ടാക്സ് കൊടുത്ത് തീരുവാണോ, അങ്ങനെ ഒരു പൊതുവെ ഒരു പരക്കെ ഒരു ധാരണ നാട്ടിലും പരിസര പ്രദേശത്തും കറങ്ങി നടക്കുന്നുണ്ട്. അതായത് യു കെയിൽ ഭയങ്കര ടാക്സ് ആണ്, നമ്മുടെ കാശ് മുഴുവൻ ടാക്സ് കൊടുത്ത് തീരും. ഒരു പരിധിവരെ ശരിയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എത്ര പെർസെൻറ്റേജ് ആണ് ടാക്സ് പിടിക്കുന്നത്, എത്ര പെർസെൻറ്റേജ് ആണ് NI പിടിക്കുന്നത്, അതായത് നാഷണൽ ഇൻഷുറൻസ് അല്ലെങ്കിൽ പെൻഷൻ ഒക്കെ പിടിക്കുന്നത്, ഇതൊക്കെ എത്ര പെർസെൻറ്റേജ് വെച്ചിട്ടാണ്, ഇതൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടുമോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ബാൻഡ് ഫൈ രജിസ്റ്റേർഡ് നേഴ്സിന് കിട്ടുന്ന സാലറിയും അതിൻ്റെ ഡിഡക്ഷൻസിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും H2 ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. നാട്ടിലെ ഇന്റർവ്യൂ പാസ്സായി ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറി വരുന്ന ഒരു ആള്, അവരൊരു ബാൻഡ് ഫൈ രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കണക്കാക്കുന്നില്ല, അവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ബാൻഡ് 3 അല്ലെങ്കിൽ ബാൻഡ് 4 നേഴ്സായിട്ടാണ്, അതായത് ഒരു അസിസ്റ്റന്റ് നേഴ്സ് എന്നുള്ള രീതിയിലാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ വന്ന് ഓസ്കി എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്ത് അത് പാസ്സായി, അതിനുശേഷം അവർക്ക് ഒരു NMC പിൻ നമ്പർ കിട്ടും. NMC പിൻ നമ്പർ കിട്ടുന്നതോട് കൂടെയാണ് അവരെ ഒരു ബാൻഡ് ഫൈ രജിസ്റ്റേർഡ് നേഴ്സായി മാറുന്നത്. 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നേഴ്സിന്റെ സാലറി 13.15 ആണ്, അതായത് അവർലി ആണ് സാലറി കണക്കാക്കുന്നത്. 37.5 മണിക്കൂറാണ് ഒരാഴ്ചയിൽ വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആനുവൽ സാലറി ആയിട്ട് പറയുക 25,655 pounds ആണ്. 2 to 4 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മണിക്കൂറിന് പേ ചെയ്യുന്നത് 14.24 ആണ്, അവരുടെ ആനുവൽ സാലറി 27,779. 4 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് 1 മണിക്കൂറിന് കൊടുക്കുന്നത് 16.17 ആണ്. 37.5 മണിക്കൂർ വെച്ച് കണക്കാക്കിയിട്ട് അവർക്ക് 1 വർഷത്തെ സാലറി വരുമ്പോൾ 31,533 pounds ആണ് അവരുടെ സാലറി ആയിട്ട് വരിക. നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത് 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൻ്റെ 25,655 എന്നുള്ള സാലറി വെച്ചിട്ടുള്ള ബ്രേക്കപ്സ് ആണ് കണക്കാക്കുന്നത്. ഡിഡക്ഷൻസും ബാക്കിയെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് 25,655 pounds വെച്ചിട്ടാണ് നമ്മുടെ കാൽക്കുലേഷൻ. ഫൈ രജിസ്റ്റേർഡ് നേഴ്സിന്റെ സാലറി എന്ന ഡിഡക്ഷൻ വരുന്നത് 3 ഘടകങ്ങളാണ്. 1. പെൻഷൻ. ആ പെൻഷൻ കഴിച്ചിട്ടുള്ള എമൗണ്ട് ആണ് നമുക്ക് ടാക്സബിൾ സാലറി ആയിട്ട് കണക്കാക്കുക. അപ്പൊ 1. ഡിഡക്ഷൻ വരുന്ന പെൻഷൻ, അത് 7.1% ആണ് ടോട്ടൽ സാലറി എന്ന് കട്ട് ചെയ്യുക. അതൊരു വർഷത്തേക്ക് കണക്കാക്കിയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് ടാക്സബിൾ സാലറി ആയിട്ട് കണക്കാക്കുക. 2. കട്ട് ചെയ്യുന്ന സാധനമാണ് NI, നാഷണൽ ഇൻഷുറൻസ്. 3. കട്ട് ചെയ്യുന്ന സാധനമാണ് ടാക്സ്. അപ്പൊ ഈ 3 കട്ടിങ് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി. ഡിഡക്ഷൻ സെൽസിലെ 1. NHS പെൻഷൻ, 7.1% ആണ് NHS പെൻഷൻ, അതായത് നമ്മുടെ ടോട്ടൽ സാലറിയുടെ 7.1%. അതായത് 25,655 7.1% എന്ന് പറയുമ്പോൾ 1,821.50, അതാണ് 1 വർഷത്തെ നമ്മുടെ പെൻഷൻ എമൗണ്ട്. അതായത് പെൻഷൻ എമൗണ്ട് പിടിക്കുന്നത് ടാക്സ് കണക്കാക്കുന്നില്ല, ടോട്ടൽ സാലറിയിൽ നിന്ന് പെൻഷൻ കഴിച്ചിട്ടുള്ള എമൗണ്ട് ആണ് ടാക്സബിൾ സാലറി ആയിട്ട് കണക്കാക്കുക. സോ 25,655 pounds നിന്ന് 1,821.50 പെൻഷൻ കഴിച്ച് വരുന്ന എമൗണ്ട് ആണ് നമ്മുടെ ടാക്സബിൾ സാലറി, അതായത് 23,833.50 ആ എമൗണ്ട് ആണ് നമ്മുടെ ടാക്സബിൾ സാലറി. 2022-2023 ഫിനാൻഷ്യൽ ഇയറിലെ യു കെ ഗവൺമെന്റ് ടാക്സേഷനായിട്ട് കണക്കാക്കിയിരിക്കുന്നത് 12,570 pounds വരെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏർണിങ്സിന്റെ 12,570 വരെ ടാക്സ് കൊടുക്കേണ്ട, അതിന് മുകളിലോട്ട് കിട്ടുന്ന എമൗണ്ടിനാണ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം 40,000 pounds സാലറി കിട്ടുന്ന ഒരാൾക്ക് 12,570 pounds കഴിച്ച് വരുന്ന എമൗണ്ടിന് മാത്രമേ ടാക്സ് കണക്കാക്കുള്ളൂ. അതായത് ബേസിക് ടാക്സ് വരുന്നത് 20% ആണ്. നമുക്ക് അതിൻ്റെ ബ്രേക്കപ്പിലേക്ക് നോക്കാം. 2022-2023 ഫിനാൻഷ്യൽ ഇയറിൽ യു കെ ഗവൺമെന്റിന്റെ ടാക്സ് പോളിസി അനുസരിച്ചിട്ട് 12,570 pounds വരെയുള്ള ഏർണിങ്സിന് ടാക്സ് കൊടുക്കണ്ട. 12,571 pounds തൊട്ട് 50,270 pounds വരെയുള്ള എമൗണ്ടിന് 20%, 50,271 pounds തൊട്ട് 150,000 വരെയുള്ള ഏർണിങ്സിന് 40%, അതിനു മേലെയുള്ള എമൗണ്ടിന് 45% നമുക്ക് ടാക്സ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ പെൻഷൻ കഴിച്ചിട്ടുള്ള എമൗണ്ട് ആയിട്ടുള്ള 23,833.5 12,570 വരെ ടാക്സ് വേണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ 23,833.5 -12,570,
അത് അതിന് ശേഷമുള്ള എമൗണ്ട് ആണ് നമുക്ക് ടാക്സബിൾ ആയിട്ട് വരുന്നത്. അതായത് 11,263 pounds അതിനാണ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്. അതായത് 11,263 20% എന്ന് പറയുമ്പോൾ 2,252.60 പെർ ഇയർ. അതാണ് ഒരു വർഷം നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യുന്ന ടാക്സ്. അതായത് 23,833.50 എന്ന് പറയുന്നത് പെൻഷൻ കഴിച്ചിട്ടുള്ള എമൗണ്ട് ആണ്. അതിനകത്ത് നിന്ന് ടാക്സ് പിടിച്ചിട്ടുള്ള എമൗണ്ട് കഴിഞ്ഞു വരുന്ന എമൗണ്ട് ആണ് ആഫ്റ്റർ ടാക്സ് എമൗണ്ട് 21,580 pounds. യു കെയിലെ ടാക്സ് പിടിക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്യുന്ന വേറൊരു ഡിഡക്ഷൻ ആണ് നാഷണൽ ഇൻഷുറൻസ്. ഈ ഫിനാൻഷ്യൽ ഇയറിൽ അവർ കണക്കാക്കിയിട്ടുള്ളത് 9,568 pounds വരെ നമ്മളെ ഇൻഷുറൻസ് പിടിക്കത്തില്ല, ഒന്നും കൊടുക്കണ്ട. 9,568 pounds മേലെ കിട്ടുന്ന ഏർണിങ്സിന് നമ്മൾ 12% നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പോൾ അതിൻ്റെ ബ്രേക്കപ്പും കൂടെ നമുക്കൊന്ന് ഇപ്പം നോക്കാം. നാഷണൽ ഇൻഷുറൻസ്, ഒരു ബാൻഡ് 5 നേഴ്സ് ക്ലാസ് എ കാറ്റഗറിയിലാണ് വരുന്നത്. എന്തുകൊണ്ട് ക്ലാസ് എ കാറ്റഗറി എന്ന് പറഞ്ഞാൽ, രണ്ട് ക്രൈറ്റീരിയകളാണ് ഒരു RN ബാൻഡ് 5 ക്ലാസ് എയിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് സാലറി, രണ്ടാമത്തേത് ഏജ്. സാലറി എന്ന് പറയുമ്പോൾ 184 pounds തൊട്ട് 967 pounds വരെ പെർ വീക്കും 797 pounds തൊട്ട് 4,189 pounds വരെ പെർ മന്തും ഏണിങ്സ് ഉള്ളവരെയാണ് ഈ ക്ലാസ് എ കാറ്റഗറിയിൽ പെടുന്ന ഒന്നാമത്തെ ക്രൈറ്റീരിയ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ബാൻഡ് 5 നേഴ്സിൻ്റെ പെർ അവർ ഏണിങ്സ് എന്ന് പറയുന്നത് 13.5 ആണ്. സോ 13.15 × 37.5 പെർ വീക്ക് കണക്കാക്കി വരുമ്പോൾ ഏകദേശം 493.12 ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ നേരത്തെ പറഞ്ഞ 184 pounds പെർ വീക്കിൻ്റെ ആ ഒരു കാറ്റഗറിയിലായിരിക്കും അത് പെടുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏജ് ആണ്. സോ സ്റ്റേറ്റ് പെൻഷൻ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 16 years തൊട്ട് 66 years വരെയുള്ളവരെയാണ്. സോ ഉറപ്പായിട്ടും ഒരു ബാൻഡ് 5 RN ഈ ഏജ് ലിമിറ്റിൻ്റെ അകത്തായിരിക്കുമല്ലോ വരിക. സോ ഒരു RN ബാൻഡ് 5 ഉൾപ്പെടുന്ന ഇൻഷുറൻസ് NI വരുന്നത് ക്ലാസ് എ കാറ്റഗറിയാണ്. നാഷണൽ ഇൻഷുറൻസ് ത്രെഷോൾഡ് നമ്മൾ കണക്കാക്കി വരുമ്പോൾ 9,568 pounds വരെ NI പിടിക്കത്തില്ല, ഒന്നും കൊടുക്കണ്ട. 9,568 തൊട്ട് 50,270 വരെ 12% നമ്മൾ NI അടയ്ക്കേണ്ടത്. അതിന് മുകളിലോട്ട് വരുന്ന എമൗണ്ടിന് 2% കൂടെ കൊടുക്കണം. അപ്പം നമ്മളുടെ കാറ്റഗറി വരുന്നത് 12% അതായത് 9,568 തൊട്ട് 50,270 വരെയുള്ള ഒരു കാറ്റഗറി ആയിട്ടുള്ള 12% ആണ് നമ്മൾ NI അടയ്ക്കേണ്ടത്. നാഷണൽ ഇൻഷുറൻസ് ഡിഡക്ഷൻ എന്ന് പറയുമ്പോൾ, അതായത് നേരത്തെ ഞാൻ പറഞ്ഞു ടോട്ടൽ ബേസിക് സാലറിയിൽ നിന്ന് 7.1% നമ്മൾ പെൻഷൻ ആദ്യം കട്ട് ചെയ്തു, അതിനുശേഷം വന്നിട്ടുള്ള എമൗണ്ടിൽ നിന്നാണ് ടാക്സ് കട്ട് ചെയ്തത്, അതിനുശേഷമാണ് നമ്മൾ ഇൻഷുറൻസ് പിടിക്കുന്നത്. സോ 21,580.80 മൈനസ് 9,568 വരെ ഇൻഷുറൻസിന് നമുക്ക് NI അടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ലിമിറ്റ് അതാണ്, അതിനെ നിന്നും മൈനസ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ആണ് 12,12.80. സോ 12,12.80 12% നമ്മൾ ഒരു വർഷത്തെ NI കൊടുക്കുന്നത്. അതായത് 1,441.53 എന്ന് പറയുന്നത്. സോ ആഫ്റ്റർ ഡിഡക്ഷൻസ് അതായത് NI പിടിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന എമൗണ്ട് ആണ് 20,139.27 പെർ ഇയർ എന്ന് പറയുമ്പോൾ 7.1% നമ്മുടെ പെൻഷൻ കട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള എമൗണ്ടിനകത്ത് നിന്ന് ടാക്സ് കട്ട് ചെയ്തു, NI കട്ട് ചെയ്തു, ഇത്രയാണ് ഡിഡക്ഷൻസ്. അതായത് പെർ മന്ത് കണക്കാക്കുമ്പോൾ 1,678.27. ഇപ്പോൾ മനസ്സിലായില്ലേ? 1,677 ഏകദേശ കണക്കാണ്. ഇതാണ് ഒരു NHS ബാൻഡ് 5 RN കിട്ടുന്ന ബേസിക് സാലറി. ഈ സാലറി എന്ന് പറയുന്നത് നോർമൽ ഡ്യൂട്ടി വെച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ ഇപ്പോൾ 2 Saturdays ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടിയുടെ ഇടയിൽ സാറ്റർഡേസ് വരികയാണ്, സൺഡേ വരികയാണ്, ഹോളിഡേയ്സ് ബാങ്ക് ഹോളിഡേയ്സ് വരികയാണെങ്കിൽ ഈ സാലറി കൂടും. കാരണം സൺഡേയ്സിലും ബാങ്ക് ഹോളിഡേയ്സിലൊക്കെ പൈസ കൂടുതൽ കിട്ടുന്നുണ്ട്. ഇവർ ഇവിടെ കണക്കാക്കുന്നത് അവർലി ബേസിലാണ്. അപ്പോൾ സൺഡേയും സാറ്റർഡേ ഒക്കെ ചെയ്യുമ്പോൾ പൈസ കൂടുതൽ കിട്ടും. പിന്നെ ഇതിന് പുറമെ നമുക്ക് പൈസ കിട്ടുന്ന വേറൊരു വഴിയുണ്ട്, അതാണ് NHSP. ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ജോലി ചെയ്യാൻ തുടങ്ങി അവരുടെ കോമ്പറ്റൻസീസ് എല്ലാം സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവരുടെ വാർഡ് മാനേജേഴ്സ് അവർക്ക് NHSP എലിജിബിലിറ്റി കൊടുക്കും. അപ്പോൾ NHSP എലിജിബിൾ ആയ ഒരാൾക്ക് നമ്മുടെ ഫ്രീ ടൈമിൽ, അതായത് നമുക്ക് ഓഫ് ഡേയ്സിലോ അല്ലെങ്കിൽ നമുക്ക് ഡ്യൂട്ടി ഇല്ലാതിരിക്കുന്ന ദിവസങ്ങളിലോ ചെന്ന് എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് NHS Pay എന്ന് പറയും. അപ്പോൾ അത് സാധാരണ അതിന് കിട്ടുന്ന പേ സാധാരണ സാലറിയുടെ ഏകദേശം 2.5x. ഇനിയിപ്പോൾ അത് സാറ്റർഡേ സൺഡേയ്സിലാണ് വരുന്നതെങ്കിൽ ഏകദേശം 3.5x അടുത്ത് പേയ്മെൻറ്റ് വരും. ആ ഒരു പേയ്മെൻറ്റും കൂടെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ ഇൻകം ഭയങ്കര കൂടുതലായിരിക്കും, നല്ല എമൗണ്ട് വരും.
അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് യൂറോപ്പിലും യു കെയിലും ഒക്കെയുള്ള നേഴ്സുമാരെ അവരുടെ ഫാമിലി ഇൻകം ടോട്ടൽ ഇൻകം വലുതാക്കുന്നതും അവരുടെ സേവിങ്സ് കൂട്ടുന്നതും. അപ്പം അങ്ങനെയാണ് നമുക്ക് സേവിങ്സ് കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ സാലറി കിട്ടും, അതായത് നോർമൽ ഡ്യൂട്ടി ചെയ്യുന്നു, നമ്മൾ ആ സാലറി മേടിക്കുന്നു, ആ സാലറി കൊണ്ട് ജീവിച്ചു പോകാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം അത് ചിലപ്പോൾ ടാക്സ് കൊടുത്ത കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടല്ലോ 1677 ഉള്ളൂ. ഈ പൈസ കൊണ്ട് നമുക്ക് വീടിന് വാടക കൊടുക്കുക, കുട്ടികളുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നഷ്ടമാണ്. അപ്പം അവിടെ മലയാളികൾ എല്ലാവരും, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിന്ന് കയറി വന്നിട്ടുള്ള ഒട്ടും മിക്ക മലയാളികളും ഈ NHSP ചെയ്യുന്നവരാണ്. അതൊരു എന്താ പറയുക, നല്ലൊരു എമൗണ്ട് ആയിട്ട് തന്നെ ഓരോ മാസവും അവർക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം അനുസരിച്ച്, അതായത് ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു തിയറി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രജിസ്റ്റേർഡ് RNA കിട്ടുന്ന സാലറി ഉണ്ട്, അവർക്ക് എക്സ്ട്രാ കിട്ടുന്ന NHSP ഉണ്ട്, പ്ലസ് അവരുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന ആ ഒരു സാലറി ഉണ്ട്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറുള്ള ഒരു RN ആണെങ്കിൽ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ NHSP കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോവാം. നിങ്ങളുടെ സാലറിയും ഹസ്ബൻഡിന്റെ സാലറിയും സേവിങ്സിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി അച്ചീവ് ചെയ്യാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഗൾഫ് തന്നെയായിരിക്കും നല്ലതെന്ന് നിങ്ങൾക്ക് വീണ്ടും തോന്നും. കാരണം അവിടെ ടാക്സ് കൊടുക്കണ്ടല്ലോ. ഇവിടെ നിങ്ങൾക്ക് 5 വർഷം കഴിഞ്ഞാലേ, നിങ്ങൾ ഇവിടുത്തെ സിറ്റിസൺ ആണ്, നിങ്ങൾ പഴയ പല രാജ്യങ്ങളിലും ജോലിക്കാണ് നമ്മൾ അവിടെ താമസിക്കുന്നത്, ആ ജോലി ഉള്ളത് കൊണ്ടാണ് അവിടെ താമസിക്കുന്നത്. ഇവിടെ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലെ സിറ്റിസൺ ആണ്, നിങ്ങൾക്ക് ജോലി മാറാം, നല്ല കരിയർ ഗ്രോത്ത് കണ്ടുപിടിക്കാം. സോ അതാണ് യൂറോപ്പിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടെ വന്നവരാരും ഇവിടെ നിന്ന് പോവാത്തത്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻസിൽ എഴുതി പറഞ്ഞാൽ മതി, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.